Hi friends, welcome back to Amod. In the embroidery video, no, all lecture class. Anna, but you guys are some samsarikyan ready to know that. Like, body imbo. Up in the end, lecture class. Anna, up in the end, you guys silk in a petite. All of you can do. Silk in our man, our swandam, patto doni. Up in silk fabric, you guys all go. Are natural light. All of them are expensive light. All of them are luxury saddle fabric. Anna, silk in our man, all of them are bangi. All doni. Anna. അപ്പൊ ഈ തുണി എങ്ങനെ വരുന്നു, എവിടെന്ന് തുടങ്ങി, ഇതിന്റെ ഓൾമോസ്റ്റ് 5000 ഇയേഴ്സ് മുൻപ് സിൽക്ക് യൂസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താണ് സിൽക്കിന്റെ ഹിസ്റ്ററി, എങ്ങനെയാണ് സിൽക്ക് തുണി ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ട് അതിനെ ക്യൂൻ ഓഫ് ടെക്സ്റ്റൈൽസ് എന്ന് വിളിക്കുന്നു, എന്തുകൊണ്ട് അത് ഇത്രയും എക്സ്പെൻസീവ് ആവുന്നു, എന്തുകൊണ്ട് അത് എന്തുകൊണ്ട് കുറെ എന്തുകൊണ്ടുകളുണ്ട്, കുറെ പ്രോപ്പർട്ടീസ് ഉണ്ട് സിൽക്കിന്. വളരെ ഒരു ഫാഷൻ ഡിസൈനർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ലേ പട്ടുസാരി ഉടുക്കാനൊക്കെ. അതിന് മുൻപൊരു കാര്യം പറയാം, ഈ സിൽക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പട്ടെന്ന് പറഞ്ഞാൽ നല്ല ഗോഡി ആയിട്ടുള്ള കാഞ്ചിപുരം സാരി പോലെയുള്ള സാരികൾ മാത്രമാണെന്നൊരു ധാരണയുണ്ട്. അതല്ലാത്ത പ്ലെയിൻ സിൽക്ക് ഉണ്ട്, കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ഒരു ലുക്കും ഇല്ലാന്ന് തോന്നുന്ന പ്ലെയിൻ പ്യുവർ സിൽക്കാണ്. അത് ഓൾമോസ്റ്റ് 800 ടു ഒരു 850 എന്നാണ് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ആവുന്നത്. 800 മുതൽക്ക് ഉണ്ട് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട്. അപ്പോൾ ഇത് അത്രയും എക്സ്പെൻസീവ് ആവാൻ കാരണം എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. എക്സ്പെൻസീവ് ആവാൻ കാരണം മെയിനായിട്ട് അത് നാച്ചുറൽ ആണ്. നാച്ചുറൽ ഉള്ള സാധനങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലും അവൈലബിലിറ്റി കുറവുമായിരിക്കും. പൊതുവെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ, പണ്ടുകാലത്തൊന്നും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഒരു വിലയുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ്, ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡിമാൻഡ് കൂടുന്നു. ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ചിട്ട് പ്രൊഡക്ഷൻ നമ്മുടെ ഭൂമിയിൽ നാച്ചുറൽ ആയിട്ട് സംഭവിക്കണം. അതില്ലാത്തടത്തോളം കാലം അതിന് വില കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ എന്താണ് സിൽക്കിൻ്റെ ഹിസ്റ്ററി, എവിടെയാണ് സിൽക്ക് കണ്ടുപിടിച്ചത്, ആരാണ് സിൽക്ക് കണ്ടുപിടിച്ചത്? എല്ലാ സാധനവും പോലെ തന്നെ സിൽക്കും ചൈനയിൽ നിന്ന് തന്നെയാണ്. 5000 ഇയേഴ്സ് മുൻപ് ചൈനയിൽ അവർ സിൽക്ക് കണ്ടുപിടിച്ചു. എങ്ങനെയാണ് സിൽക്ക് കണ്ടുപിടിക്കപ്പെട്ടത്, അത് കണ്ടുപിടിച്ചതല്ല, അത് കണ്ടുപിടിക്കപ്പെട്ടതാണ്. അതായത് സിൽക്ക് ചൈനയിലെ ഒരു ക്യൂൻ അവരുടെ ബാൽക്കണിയിൽ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റിൽ ഒരു കൊക്കൂൺ, ഒരു കൂട്, അതായത് ഇപ്പോൾ നമ്മൾ പൂമ്പാറ്റയ്ക്കൊക്കെ കണ്ടിട്ടില്ലേ, ഇലയുടെ അടിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു കൂട് പോലെ സംഭവം, അതാണ് കൊക്കൂൺ. ഈ കൊക്കൂൺ ഇവരുടെ ചായയിൽ വന്നു വീണു, നല്ല ചൂടുള്ള ചായയാണ്. അപ്പൊ അവരത് എടുക്കാൻ നോക്കിയപ്പോൾ അതെന്തായി, ആ കൂടിങ്ങനെ ആ ഒരു ഹാർഡ്നെസ് പോയി, അത് സോഫ്റ്റായി, അതിങ്ങനെ നാര് നാര് പോലെ അവരുടെ കയ്യിൽ വരാൻ തുടങ്ങി. നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ലസ്റ്ററസ് ആയിട്ടുള്ള നല്ല ഷൈനിങ് ഉള്ള ഒരു നാര്, ആ നാരിൽ നിന്നാണ് നമ്മുടെ സിൽക്ക് ഫാബ്രിക്കിന്റെ ജനനം. ആ കൊക്കൂണായിരുന്നു സിൽക്ക് വേമിന്റെ കൊക്കൂൺ. ഈ സിൽക്ക് വേം എവിടുന്ന് വരുന്നു, ഈ ബോംബിക്സ് മോറി എന്ന് പറയുന്ന ഒരു ഇനം മോത്തുകളാണ് ഈ സിൽക്ക് വേമിന് ജന്മം കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ബോംബിക്സ് മോറിയുടെ ലൈഫ് സൈക്കിൾ മുതൽ തുടങ്ങണം നമ്മുടെ സിൽക്കിന്റെ പ്രൊഡക്ഷൻ. അപ്പം ഈ ബോംബിക്സ് മോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പാറ്റകളെയും പോലെ നമ്മളെ ബട്ടർഫ്ലൈസിനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്, നാല് ലൈഫ് സ്റ്റേജസ് ഉണ്ട്, മോത്ത്, എഗ്, ലാർവേ ആൻഡ് കൊക്കൂൺ. ഓക്കെ, അപ്പൊ ഇതിൽ മോത്ത്, ഈ മോത്തിനെ പ്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ മോത്തിനെ വളർത്തി അതിൽ നിന്ന് സിൽക്ക് ഫൈബർ വേർതിരിച്ചെടുക്കുന്നത് വരെയുള്ള ഫുൾ പ്രോസസ്സിനെയാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. ആ ഒരു, അപ്പൊ നമ്മളത് സിൽക്ക് മൾബറിയൊക്കെ കൃഷി ചെയ്ത് മൾബറി ലീവ്സ് ആണ് ഇതിന്റെ മെയിൻ ഭക്ഷണം. ഈ മൊത്തം പ്രോസസ്സിനെ സെറികൾച്ചർ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബോംബിക്സ് മോറി മോത്തുകള് ഞാൻ പിക്ചർ കാണിക്കാം. ഈ ബോംബിക്സ് മോറി മോത്തുകൾ മേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 300 to 500 എഗ്സ് ഇടും, ഈ മുട്ടയിടും. അപ്പൊ രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ മുട്ട വിരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ പുറത്തു വരും. ആ സ്റ്റേജിൽ അതിനെ ആൻഡ് എന്നാണ് പറയാം. നമ്മൾ ഉറുമ്പല്ല, ചെറിയ പുഴുവാണ് ശരിക്കും. നമ്മളെ ചെറിയ പുഴുവില്ലേ, നല്ല ബ്ലാക്ക് ഹെയറി ജാക്കറ്റ് ആ ഒരു തൊലിയൊക്കെ ആയിട്ടുള്ളത്, ആ സ്റ്റേജിൽ അത് അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് അത് പതുക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് അത് 5 തവണ ഈ ലാർവേ, അതായത് ഈ പുഴുക്കൾ അതിന്റെ തൊലി കളയും, പടം പൊഴിക്കും. അപ്പൊ ആദ്യം ഈ ബ്ലാക്ക് ജാക്കറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് പ്യുവർ വൈറ്റ് പുഴുക്കളാണ്. പിന്നെ ഇത് മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങി തുടങ്ങി ഇതിന് ഭയങ്കര വിശപ്പാണ്, മൊറേഷ്യസ് എപ്പറ്റൈറ്റ് എന്ന് പറയുന്നത്, അതായത് ഭയങ്കരമായിട്ടുള്ള ആക്രാന്തം. കണ്ണി കണ്ടത് മുഴുവൻ തിന്നില്ല. മൾബറി ലീവ്സ് ആണ് ഇതിന്റെ മെയിൻ ഭക്ഷണം. ഇവർ കൾട്ടിവേറ്റ് ചെയ്യുന്നവർ എന്ത് ചെയ്യും, ഈ കുഞ്ഞു പുഴുക്കൾക്ക് ചെറിയൊരു കൊട്ടയിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ട്രേയിൽ വെച്ചിട്ട് ഇതിങ്ങനെ ചോപ്പ് ചെയ്തിട്ട് അതിന് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. അതങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തിന്ന് തീർക്കും, തിന്ന് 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 തിന്ന്. അത് ഓൾമോസ്റ്റ് ഒരു 2-3 ആഴ്ച കൊണ്ട് അത് ഈ ജനിച്ച പിള്ള വലുപ്പത്തിന്റെ 10 ഇരട്ടിയിലോട്ട് അതിന്റെ സൈസ് മാറും. അങ്ങനെ നല്ല വലിയ പുഴുവും നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇലയുടെ ഒക്കെ അടിയിൽ ഇരുന്ന് ഇങ്ങനെ ഇല തിന്ന് തിന്നത് പോകും. രാവിലെ നോക്കി
നോക്കുമ്പോൾ കുറച്ച് അലി ഉണ്ടാവും, ഉച്ചയാകുമ്പോഴേക്കും അത് മുഴുവൻ ചെടി മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടാവും. അത്രയും പെട്ടെന്നാണ് ഇവർ ഇത് കഴിച്ചു തീർക്കുക. അങ്ങനെ ആ ഒരു സൈസ് എത്തിക്കഴിഞ്ഞാൽ, ഇത് വലുപ്പം എത്തിക്കഴിഞ്ഞാൽ, അഞ്ച് തവണ പടം പൊഴിച്ച് കഴിയുമ്പോൾ പിന്നെ അതിന് വിശപ്പ് കുറയും. പിന്നെ ഇത് ഭക്ഷണം കഴിക്കാതെ ഓരോ മൂലയ്ക്ക് പോയിരുന്നിട്ട് ഇതിൻ്റെ കൊക്കൂൺ സ്പിൻ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പെടും. ആ സമയത്ത് ഇവരെന്ത് ചെയ്യും, ഈ കൾട്ടിവേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഇവർ ഈ പുഴുവന് മുഴുവൻ ഈവൻ സൈസ്ഡ് ആയിട്ടുള്ള റാക്സിലോട്ട് മാറ്റും, ചെറിയ ചെറിയ കള്ളികളിലോട്ട് മാറ്റും. അങ്ങനെ മാറ്റം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ സൈസ്ഡ് ആയിട്ടുള്ള, അതായത് ഒരേപോലെയുള്ള ക്വാളിറ്റിയുള്ള കൊക്കൂൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ അവിടെ എവിടെയും പോയിരുന്ന് അതിൻ്റെ കൊക്കൂൺ സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിഭാഗം ഫ്ലാറ്റ് ആയിരിക്കും, നല്ല റൗണ്ട് ആയിട്ടുള്ള കൊക്കൂൺസ് കിട്ടില്ല. അപ്പം അല്ലെങ്കിൽ വല്ല സ്റ്റെയിനൊക്കെ അതിൻ്റെ മുകളിൽ പിടിക്കും. അപ്പം ഇതൊന്നും അല്ലാണ്ട് നല്ല ക്വാളിറ്റി കൊക്കൂൺസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈവൻ സൈസ്ഡ് ആയിട്ടുള്ള അറകളിലേക്ക് ഇതിനെ മാറ്റും. അങ്ങനെ അത് അവിടെ ഇരുന്ന് മൂന്ന് ദിവസം കൊണ്ട് ഈ പുഴു ഇതിൻ്റെ ബോഡി ഫുൾ കവർ ചെയ്യുന്ന തരത്തിൽ ഒരു കൂടുണ്ടാക്കും. ഈ കൂട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇതിൻ്റെ വായയുടെ അടിയിൽ നിന്ന് ഒരു ചെറിയ, നമ്മുടെ ഉമിനീരൊക്കെ വരുന്നത് പോലെ ചെറിയൊരു ഓപ്പണിങ്ങിൽ നിന്ന് ഒരു പ്രോട്ടീൻ സബ്സ്റ്റൻസ് ഇത് പുറത്തേക്ക് തള്ളും. അപ്പോൾ ഇത് ഒരു നാര് പോലെ, ഒരു നൂല് പോലെ പുറത്തേക്ക് വരുമ്പോൾ ഇത് എയർ കോണ്ടാക്ട് തട്ടിക്കഴിഞ്ഞാൽ ഇത് ഉറയ്ക്കും. അപ്പോൾ അതിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഹെഡ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ആ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ലിക്വിഡ് വന്നിട്ട് ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ആദ്യ ഒരു റൗണ്ട്, പിന്നെ ഒരു റൗണ്ട്, അങ്ങനെ അങ്ങനെ ലെയർ ലെയർ ആയിട്ട് കവർ ചെയ്യും. ഇത് ഓരോ നാരും ഈ പ്രോട്ടീനിൽ സെറസിൻ എന്ന് പറഞ്ഞ ഒരു ഗമ്മി സബ്സ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഓരോ ലെയർ കഴിഞ്ഞ് അടുത്ത ലെയർ വരുമ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതൊരു വൈറ്റ് കൂടായി മാറും. ഈ പുഴു നല്ല പ്യുവർ വൈറ്റ് ആണ്, അതുപോലെ ഇതിൻ്റെ കൊക്കൂണും പ്യുവർ വൈറ്റ് ആണ്. അതങ്ങനെ ഡിസ്റ്റേബ് ചെയ്യാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അകത്തിരുന്ന മെറ്റമോർഫോസിസ് നടക്കും. അതായത് ഇതിൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്ന് ഈ പുഴു ഒരു അഡൽട്ട് മോത്തായി മാറും. ആ സമയം, ആ രണ്ടാഴ്ച സമയം ആകുമ്പോഴേക്കും ഇത് മോത്തായി മാറി ഈ കൂട് പൊളിച്ച് ഇത് പുറത്തേക്ക് വരും. ഇത് കൂട് പൊളിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി സിൽക്ക് ഫൈബർ കിട്ടില്ല. അതായത് ഈ കൂടാണ്, ഈ കൂടിൽ നിന്നാണ് നമ്മൾ സിൽക്ക് ഫൈബർ എടുക്കുന്നത്. നമ്മളെ രാജകുമാരി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വന്ന് വീണ കൊക്കൂണില്ലേ, ആ കൊക്കൂണാണ് ഈ കൊക്കൂൺ. അപ്പോൾ അതാ ആ കൊക്കൂണിൽ നിന്ന് വേണം നമുക്ക് ആ നൂലെടുക്കാൻ. അപ്പോൾ ഇത് പൊളിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിൽക്ക് ഫൈബർ ഡാമേജ്ഡ് ആയി. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് പുറത്തേക്ക് വരുന്നേക്കാളും മുൻപ് ആ പുഴുവിനെ ആ കൂടിൻ്റെ അകത്ത് വെച്ച് അങ്ങോട്ട് കൊന്നുകളയും. അതുകൊണ്ടാണ് ഇതിന് അഹിംസ സിൽക്ക് എന്നറിയപ്പെട്ടിരുന്നത്. ഗാന്ധിജി സിൽക്കിനെതിരായിരുന്നു. കാരണം ഒരു ജീവിയെ, അല്ലെങ്കിൽ ഒരു കൂട്ടം ജീവികളെ കൊന്നൊടുക്കിയിട്ടാണ് മനുഷ്യന്മാർ അവർക്ക് ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിജി കോട്ടൺ പ്രൊഡക്ഷനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നു. ഓക്കെ, അങ്ങനെ ആ സ്റ്റേജിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഒന്നുകിൽ ആവി കയറ്റിയിട്ട് ഇതിനെ സഫോക്കേറ്റ് ചെയ്ത് അതിനെ ശ്വാസം മുട്ടിച്ച് പുഴുവിനെ കൊല്ലും. എന്നതിന് ശേഷം ഈ കൊക്കൂണെടുത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിലിടും. തിളച്ച വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഗമ്മൊക്കെ ലൂസായി ഇതിങ്ങനെ നാര് നാര് പോലെ വരും. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് നമ്മളിങ്ങനെ ബ്രഷ് ചെയ്തെടുത്ത് റീലിലേക്ക് ഘടിപ്പിച്ചിട്ട് ഇങ്ങനെ അൺവൈൻഡ് ചെയ്തെടുക്കും. അതായത് ഈ കൂട് ഇങ്ങനെ അഴിഞ്ഞു പോകുന്നതിനനുസരിച്ചിട്ട് ഈ നാര് നമ്മളിങ്ങനെ ഒരു റോളിലേക്ക് ചുറ്റി ചുറ്റി എടുക്കും. അങ്ങനെയാണ് സിൽക്കിൻ്റെ ഫൈബർ വേർതിരിച്ചെടുക്കണം. അപ്പം ഇതിന് മുൻപ് കൊക്കൂൺ സോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി വേറെ, ചിലപ്പം കുറച്ച് കളറൊക്കെ മങ്ങിയിട്ടുണ്ടാവും. പ്യുവർ വൈറ്റിൽ കിട്ടുന്നതാണ് പ്യുവർ സിൽക്ക്, അതായത് നല്ല ഹൈ ക്വാളിറ്റി സിൽക്ക്. ഓൾമോസ്റ്റ് ഒരു കൊക്കൂൺ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു 900 to 1500 മീറ്റേഴ്സ് വരെ ലെങ്ത് ഉണ്ടാവും. ഒരു അറൗണ്ട് 1 kilometer ലെങ്ത്തിലുള്ള സിംഗിൾ ഫിലമെൻ്റ് ആണ് ഓരോ കൊക്കൂണിൽ നിന്നും കിട്ടുന്നത്. തുണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ നൂലാക്കി മാറ്റും. നൂലാക്കി മാറ്റുമ്പോൾ ഇങ്ങനെയുള്ള 6 fiber കൂടിയിട്ടാണ് ഒരു നൂലുണ്ടാവുന്നത്. അപ്പോൾ ഓർത്ത് നോക്കൂ, എത്രയെങ്ങാനും കൊക്കൂൺസിനെ കൊന്നാലാ നമുക്കൊരു സാരി ഉണ്ടാക്കാൻ പറ്റുക, അതെ. അപ്പോൾ ഒരു നൂലാണ് ഞാൻ പറഞ്ഞത്, 6 cocoons. അപ്പം അത്രയും വാസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ പ്രോസസ്സാണ് സിൽക്കിൽ നടക്കുന്നത്. അത്രയും അധികം പുഴുക്കളെ കൊന്നിട്ടാണ് നമ്മൾ ആ സിൽക്ക് എടുക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് സിൽക്കിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ആണ്. അതായത് നമുക്കറിയാം ലസ്റ്ററസ് ആയിട്ടുള്ള ഫൈബറാണ്. ഒരു ലസ്റ്റർ നമ്മൾ ആഡ് ചെയ്യാതെ തന്നെ നാച്ചുറലി നമുക്ക് ഇത് അവൈലബിൾ ആവണം, നല്ല ഷൈനിങ്ങോട് കൂടിയാണ്. പിന്നെ ഇത്രയും ലെങ്ത്തിൽ കിട്ടുന്ന ഏക നാച്ചുറൽ ഫൈബറും സിൽക്ക് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിൽക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മളത് കൂടെ അലക്കാൻ പാടില്ല. സിൽക്ക് വെള്ളം തട്ടും തോറും, നനവ് തട്ടും തോറും അതിൻ്റെ സ്ട്രെങ്ത് അത് ലൂസ് ചെയ്യും. കാരണം അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ അത് ആ പ്രോട്ടീനിൽ ഒരു ഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് വെള്ളം തട്ടും തോറും ആ ഗം റിമൂവ് ആവും. ഗം റിമൂവ് ആവുന്നതോട് കൂടിയിട്ട് സിൽക്കിൻ്റെ സ്ട്രെങ്ത് കുറയും. അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇലാസ്റ്റിസിറ്റി കുറവായിട്ടുള്ളൊരു ഫാബ്രിക്, അതായത് നീഡിലകത്തേക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ച് നീഡിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഹോള് പെട്ടെന്ന് അടഞ്ഞു പോകില്ല. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അഴിച്ചു കഴിഞ്ഞാൽ ആ ഹോൾസ് അതിൽ
വ്യക്തമായിട്ട് കാണാൻ പറ്റും അത് സിൽക്കിന്റെ ഡ്രോബാക്ക് ആണ് ഓക്കേ അപ്പോൾ എപ്പോഴും നല്ല അതുപോലെ നല്ല സൺലൈറ്റിൽ നല്ല വെയിലും സിൽക്ക് ഉണക്കാൻ പാടില്ല അപ്പോൾ മാക്സിമം ഡ്രൈ വാഷ് ചെയ്യുക അതുപോലെ തന്നെ യൂസ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അലക്കേണ്ടി വന്നാൽ തന്നെ വല്ലപ്പോഴും അലക്കേണ്ടി വന്നാൽ തന്നെ ഷേഡിലിട്ട് ഉണക്കി നല്ലോണം ഡ്രൈ ആയതിനു ശേഷം എടുത്തു വയ്ക്കുക പിന്നെ ഇൻസെക്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ് പ്രാണികളൊക്കെ കുത്തിപ്പോകാൻ സാധ്യത കൂടുതലാണ് കാരണം നാച്ചുറൽ ആണ് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നും അതിലില്ല കെമിക്കൽസ് ഇല്ല കെമിക്കൽസ് ഉണ്ടെങ്കിൽ ഒരു പ്രാണിയും വരില്ല നമ്മുടെ പോളിസ്റ്റർ സാരി ഒന്നും ഒരു പ്രാണിയും വന്ന് കുത്തൂല അല്ലേ കാരണം അതൊക്കെ കെമിക്കലാണ് അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അതിന് വളരെയധികം കെയർ കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട് പിന്നെ സിൽക്കിന്റെ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇപ്പോൾ ഇത് മടക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ മടങ്ങിക്കഴിഞ്ഞാൽ ആ പാടില്ലേ ആ വര അതായത് ഒരു വര ഇട്ട് കഴിഞ്ഞാൽ തുണി മടക്കി കഴിഞ്ഞാൽ ആ മടക്ക് അങ്ങനെ നിൽക്കും അതായത് പെട്ടെന്ന് ചുളിയും അതും സിൽക്കിന്റെ ഒരു ഡ്രോബാക്ക് ആണ് അതോടൊപ്പം തന്നെ ഈ വര വന്നാൽ റിക്കവർ ആയി പോവാത്ത ആ ഒരു പ്രോപ്പർട്ടി സിൽക്കിന്റെ ഒരു ഐഡന്റിറ്റി കൂടിയാണ് പ്യുവർ സിൽക്കിൽ മാത്രമേ അങ്ങനെയുള്ളൂ നമുക്കറിയാം നമ്മൾ പോളിസ്റ്റർ അല്ലെങ്കിൽ ഏത് സിന്തറ്റിക് മെറ്റീരിയൽ എടുത്താലും ഇങ്ങനെ ചുളുങ്ങില്ല കോട്ടണും സിൽക്കും മാത്രമേ ചുളുങ്ങുള്ളൂ കാരണം അത് രണ്ടും നാച്ചുറൽ ആയിട്ടുള്ള ഫാബ്രിക് ആണ് ഇനി സിൽക്ക് പ്യുവർ സിൽക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിൻ്റെ ഒരു ടെസ്റ്റാണ് എനിക്ക് കാണിച്ചൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കാരണം നമ്മൾ ഫീൽ ചെയ്യേണ്ടതാ സിൽക്ക് മെറ്റീരിയൽ ഒരു നൂലെടുത്തിട്ട് നമ്മളത് കത്തിക്കുക കത്തിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മുടി കത്തണ സ്മെല്ലാണെങ്കിൽ അത് പ്യുവർ സിൽക്കാണ് മുടി കത്തണ സ്മെല്ല് മാത്രമല്ല അത് കത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചെറിയ ബ്ലാക്ക് ബീഡ് നമ്മളിങ്ങനെ പിടിച്ച് ക്രഷ് ചെയ്താൽ ഇങ്ങനെ പൊടിഞ്ഞു പോകും ആ ഈ രണ്ട് കാര്യം ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളത് പ്യുവർ സിൽക്കാണ് നിങ്ങൾക്ക് ഉറപ്പിക്കാം അതേസമയം പ്ലാസ്റ്റിക് കത്തണ സ്മെല്ലെങ്ങാനും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മിക്സിംഗ് ഉണ്ടെന്ന് അർത്ഥം ഈവൻ സിൽക്ക് ഫൈബേഴ്സിന്റെ കൂടെ പ്ലാസ്റ്റിക് അതായത് പോളിസ്റ്റർ ഫൈബേഴ്സ് മിക്സ് ചെയ്തിട്ട് സാരീസ് ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ ക്വാളിറ്റി അല്ലെങ്കിൽ റേറ്റിന്റെ വ്യത്യാസം വരുന്നത് അങ്ങനെയാണ് ഓക്കെ അതേപോലെ തന്നെ മിക്സിംഗ് ഉള്ള സിൽക്ക് ആണെങ്കിൽ അതായത് പോളിസ്റ്റർ ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിന്തറ്റിക് ഫൈബറായിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന സിൽക്ക് ആണെങ്കിൽ അത് കത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ബ്ലാക്ക് ബീഡ് ഉണ്ടല്ലോ നമ്മളതിങ്ങനെ കത്തിക്കഴിഞ്ഞാൽ തുമ്പത്തൊരു ബ്ലാക്ക് ബീഡ് ഉണ്ടാവില്ലേ അത് പിടിച്ച് പ്രസ് ചെയ്ത് നോക്കിയാൽ അത് ഹാർഡായിരിക്കും അങ്ങനെ ഹാർഡായിട്ടുണ്ടെങ്കിൽ അത് പ്യുവർ സിൽക്ക് അല്ല പ്യുവർ സിൽക്കിന്റെ ആ ആഷ് എപ്പോഴും വളരെ സ്മൂത്ത് പൗഡറായിട്ട് പൊടിഞ്ഞു ഓക്കെ അപ്പൊ ഇത് ഈ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് പ്രാക്ടിക്കൽ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് നിങ്ങളുടെ കയ്യിലുള്ള സിൽക്ക് ഫൈബർ സാരിയുടെ തുമ്പൊന്നും പിടിച്ച് കത്തിക്കരുത് അതിൽ നിന്നൊരു നൂല് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം കത്തിച്ചു നോക്കാം ഓക്കെ അത് അതിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ടെസ്റ്റ് ആണ് അപ്പൊ നമുക്ക് സിൽക്കിന്റെ ഹിസ്റ്ററി മനസ്സിലായി അല്ലെ സിൽക്ക് എങ്ങനെ കണ്ടുപിടിച്ചു ആ രാജകുമാരി സിൽക്ക് എങ്ങനെയാണ് നമ്മൾ പ്രോസസ് ചെയ്തെടുക്കുന്നത് സിൽക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പ്യുവർ സിൽക്കിന്റെ ഐഡന്റിറ്റി എന്തൊക്കെയാണ് അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഇനി ഈ മൾബറി ഈ പ്യുവർ മൾബറി സിൽക്കിൽ തന്നെ ഒരു വേരിയേഷൻ വരുന്നതാണ് റോ സിൽക്ക് ഒരു സമയത്ത് ഇപ്പൊ റോ സിൽക്കിന്റെ ഒരു ട്രെൻഡ് കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഒരു സമയത്ത് ഒരു 2 to 3 years ബാക്ക് ഒക്കെ റോ സിൽക്ക് ഭയങ്കര ഡിമാൻഡുള്ള സമയം ബ്രൈഡൽ വെയർസ് ഒക്കെ റോ സിൽക്കിലായിരുന്നു ഇഷ്ടംപോലെ കളേഴ്സിൽ റോ സിൽക്ക് അവൈലബിൾ ആണ് റോ സിൽക്കിന്റെ ടെക്സ്ചറിന്റെ ഒരു പ്രത്യേകതയാണ് കുറച്ച് സ്ലബ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കെട്ടൊക്കെ ആയിട്ടുള്ള ഒരു ഫാബ്രിക് അപ്പൊ റോ സിൽക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്യുവർ സിൽക്കിലുള്ള പ്യുവർ സിൽക്ക് എന്ന് വെച്ച് സാരി ആയിട്ട് ചെയ്തു വരുമ്പോൾ അതിന്റെ സെറിസിന് അതായത് ആ ഗം കുറച്ച് റിമൂവ് ചെയ്യുന്നുണ്ട് ഗം കുറച്ച് റിമൂവ് ചെയ്യുമ്പോഴാണ് സിൽക്കിന് ആ ഒരു സോഫ്റ്റ്നെസ് വരുന്നത് ഈ റോ സിൽക്കിന് സോഫ്റ്റ്നെസ് കുറവാണ് റഫാണ് അതിന്റെ ടെക്സ്ചർ കാരണം അതിൽ സിൽക്കിന്റെ സിൽക്ക് ഗമ്മിന്റെ കണ്ടന്റ് റിമൂവ് ആയിട്ടില്ല അതായത് ആ ഗം ഉള്ള സിൽക്കിനെയാണ് റോ സിൽക്ക് എന്ന് പറയാം അതേസമയം ഇത് കുറച്ച് ഡാമേജ്ഡ് ആയിട്ടുള്ള അതായത് കണ്ടിട്ടില്ല അതിൽ സ്ലബ്സ് വരുന്നില്ല സ്ലബ്സ് വരാൻ കാരണം കണ്ടിന്യൂസ് സിൽക്ക് ഫിലമെന്റ് കൊണ്ടല്ല അതിന്റെ യാൻസ് ഉണ്ടാക്കുന്നത് അതായത് വേസ്റ്റ് വരുന്നത് അല്ലെങ്കിൽ പൊട്ടിപ്പോയിട്ടുള്ളതായിട്ടുള്ള സിൽക്ക് ഫിലമെന്റ്സ് ജോയിൻ ചെയ്തിട്ടാണ് അതിനാ ആ ഒരു ടെക്സ്ചർ കൊടുക്കുന്നത് അങ്ങനെ അതാണ് റോ സിൽക്കും പ്യുവർ സിൽക്കും തമ്മിലുള്ള ഡിഫറൻസ് എനിക്ക് എല്ലാവർക്കും അറിയാല്ലേ റോ സിൽക്കും പ്യുവർ സിൽക്ക് തന്നെയാണ് ഐ മീൻ മൾബറി സിൽക്ക് വോമിന്റെ കൊക്കൂണിൽ നിന്ന് എടുക്കുന്ന സിൽക്ക് തന്നെയാണ് പക്ഷെ ഇതാണ് പ്രത്യേകത അതിന്റെ ഗം റിമൂവ് ചെയ്തിട്ടില്ല അതുകൊണ്ട് അത് റഫാണ് അത് ചെറിയ ചെറിയ ഫൈബേഴ്സ് കൊണ്ട് വേസ്റ്റ് ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ പൊട്ടിപ്പോയ ഫൈബേഴ്സ് ഒക്കെ ജോയിൻ ചെയ്തിട്ടാണ് അതിന്റെ നൂലുണ്ടാക്കുന്നത് അതുകൊണ്ടാണ് അത് കുറച്ച് സ്ലബി ആയിട്ടുള്ളത് ഓക്കെ തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്ര സ്മൂത്ത് അല്ല അപ്പൊ അത് പക്ഷേ സിൽക്കിന്റെ അത്രയും കെയർ അതിനാവശ്യമില്ല കാരണം അതിൽ ഓൾറെഡി ഗം ഉള്ളത് കൊണ്ട് തന്നെ പ്യുവർ സിൽക്കിന്റെ അത്ര പെട്ടെന്ന് അത് ഡാമേജ് ആവില്ല എംബ്രോയിഡറി ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് പെട്ടെന്ന് പിന്നി പോവില്ല നമ്മൾ ഈ സിൽക്ക് പ്ലെയിൻ പ്യുവർ സിൽക്ക് നമ്മൾ ഫ്രെയിമിലൊക്കെ ഇട്ട് വലിക്കുമ്പോൾ അത് പിന്നി പോവാൻ ചാൻസ് കൂടുതലാണ് അപ്പൊ അതാണ് റോ സിൽക്കും പ്യുവർ സിൽക്കും തമ്മിലുള്ള ഡിഫറൻസ് ഇനി പറയാൻ പോകുന്നത് 3 different types ഓഫ് സിൽക്ക് അതായത് മൾബറി സിൽക്ക് അല്ലാതെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളതും ഏറ്റവും കൂടുതൽ യൂസ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളതും ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളത് നമ്മുടെ സ്വന്തം
മൾബറി സിൽക്ക് ആണ് അതല്ലാതെ ഒരു വെറൈറ്റി ആയിട്ട് മൂന്ന് സിൽക്ക് ഫൈബേഴ്സും കൂടി ഉണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് മോത്തും കൂടി ഉണ്ട് ഞാൻ നിങ്ങൾക്ക് ഇനി വിത്ത് പിക്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തു തരാം നമുക്ക് ആദ്യം ടസർ സിൽക്ക് നോക്കാം ഈ പേര് നമുക്ക് ഇപ്പോൾ കോമൺ ആണ് കാരണം ടസർ സിൽക്ക് സാരീസും അതിൻ്റെ ദുപ്പട്ടാസും സിൽക്ക് മെറ്റീരിയൽസും ഒക്കെ ധാരാളം അവൈലബിൾ ആണ് നമുക്കത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ട് വരാൻ കാരണം അതിൻ്റെ ഒരു പ്രത്യേക ടെക്സ്ചറാണ് കുറച്ച് റഫായിട്ട് അധികം സ്മൂത്ത് അല്ലാത്തൊരു ടെക്സ്ചറാണ് മാത്രമല്ല അത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിനും പ്രത്യേകതയുണ്ട് അത് മൾബറി സിൽക്കിൻ്റെ അത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് അവൈലബിൾ അല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൈൽഡ് സിൽക്കാണ് അതുകൊണ്ട് തന്നെ അത് നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഡീപ്പ് ഗോൾഡ് കളറിലാണ് ആ കളറിൽ അവൈലബിൾ ആവാൻ കാരണം അതിൻ്റെ സിൽക്കും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയാണ് ജാമുൻ ഓക്ക് എന്നീ മരങ്ങളുടെ ഇലയാണ് ഈ ടസർ സിൽക്കുവും കഴിക്കുന്നത് അതുകൊണ്ട് തന്നെ അതിൻ്റെ ടെക്സ്ചറിനും പ്രത്യേകതയുണ്ട് അതിൻ്റെ കളറിനും ഇപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് ടസർ സിൽക്ക് മോത്ത് പിന്നെ അതിൻ്റെ അടിയിൽ കാണുന്നതാണ് അതിൻ്റെ കൊക്കൂൺ കണ്ടില്ലേ കളർ ചേഞ്ച് കണ്ടില്ലേ പിന്നെ തൊട്ട് ഇപ്പുറത്ത് കാണുന്നത് അതിൻ്റെ യാണും മുകളിൽ അതിൻ്റെ ഫാബ്രിക്കും നെക്സ്റ്റ് എറി സിൽക്ക് മൾബറി സിൽക്ക് കഴിഞ്ഞാൽ പിന്നെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്ന ഏക സിൽക്ക് എറി സിൽക്കാണ് ഇത് ആസാമിലാണ് കൂടുതൽ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അഹിംസ സിൽക്ക് എന്ന് വിളിക്കുന്നു കാരണം ഇതിൻ്റെ ഫൈബർ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വേമിനെ കൊല്ലുന്നില്ല പകരം വേം ആ കൂട് വിട്ട് പുറത്തു പോയി കഴിഞ്ഞതിന് ശേഷം അതായത് ആ കൊക്കൂൺ വിട്ട് പുറത്തു പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ഫൈബേഴ്സ് നമ്മൾ വേർതിരിച്ചെടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് മൾബറി സിൽക്ക് പോലെ കണ്ടിന്യൂസ് ഫിലമെൻ്റ് ആയിട്ട് ഇതിൻ്റെ ഫൈബർ നമുക്ക് കിട്ടൂല പകരം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടേ കിട്ടുള്ളൂ അതുകൊണ്ട് ഈ സിൽക്ക് മൾബറി സിൽക്കിൻ്റെ അത്ര സ്മൂത്ത് അല്ല പക്ഷേ ഡ്യൂറബിളാണ് നമ്മുടെ റോ സിൽക്കൊക്കെ പോലെ കുറച്ച് റഫായിട്ടുള്ള സർഫസാണ് അടുത്തത് മൂഗ സിൽക്ക് ഇതും ആസാമിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇത് അടുത്ത വെറൈറ്റി ഓഫ് വൈൽഡ് സിൽക്കാണ് ഇതിന് യെല്ലോയിഷ് ഗോൾഡൻ കളറാണ് നാച്ചുറലി ഉള്ളത് ഇത് വളരെയധികം ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ബാക്കിയുള്ള സിൽക്കിനെ അപേക്ഷിച്ച് ഹാൻഡ് വാഷ് ചെയ്യാം ഹാൻഡ് വാഷ് ചെയ്യുന്തോറും ഇതിൻ്റെ ലെസ്ചർ കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണുന്നത് അതൊരു ലെങ്തി വീഡിയോ ആയിരുന്നു അപ്പോൾ അതിൽ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ഇൻഫോർമേഷനും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം ഇതിനെപ്പറ്റി അറിയുന്നവരും അറിയാത്തവരും ഉണ്ടായിരിക്കാം എന്നാലും എല്ലാവർക്കും എന്തെങ്കിലും പുതിയൊരു ഇൻഫോർമേഷൻ എനിക്ക് തരാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ടൊക്കെ തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇറ്റ്സ് ബൈ ഫ്രം ആമോദ്.